ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ തെസ്നി. എൻ്റെ അനിയത്തിക്ക് പെറ്റ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ കുറേ ദിവസം എൻ്റെ ഉമ്മാൻ്റെ പിന്നാലെ നടക്കണം, എനിക്കൊരു തത്തമ്മേനെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈവനിങ്ങിൽ ഫ്രീ ആയപ്പോൾ തത്തമ്മേനെ മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെ രാമപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് മുഹമ്മദ് അലി എന്ന് പറഞ്ഞൊരു കാക്ക അങ്ങനെ പെറ്റ്സിനെയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ എന്തായാലും ആ കാക്കാൻ്റെ വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാക്കാൻ്റെ വീട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ ഇതാണ് മുഹമ്മദ് അലിഖാൻ്റെ കിളികളൊക്കെ വളർത്തുന്ന കൂട്. ഇതിൽ കുറേ പേരുണ്ട്, അവരൊക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടാം. പിന്നെ കുറച്ച് പേര് ടെറസിൻ്റെ മുകളിൽ കൂട്ടിലുണ്ട്, അവരും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇത് അവിടെ ഒരാൾ കാറിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പേരെന്താ? അത് വിളിക്കുന്ന പേര് അക്കു അല്ലേ? ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്. ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്. അതിനെന്തായാലും സാമിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇമ്മാൻ്റെ അടുത്ത് കൊടുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇണങ്ങിയ കിളികളെയൊക്കെ ഇതുപോലെ തുറന്ന് വിട്ടിട്ടാണ് വളർത്തുന്നത്. അവർ ആവശ്യമുള്ളപ്പോൾ കൂട്ടിക്കയറും പുറത്ത് വരും. ഇവിടെ ഈ മക്കാവോനെയൊക്കെ കണ്ടില്ലേ, അവൻ്റെ കൂട് തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ എന്തോ സൺഫ്ലവർ സീഡോ അങ്ങനെ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്ന ആളെ കണ്ടോ, ഇവനാണ് ഇവിടുത്തെ താരം. ഇവിടെ ആര് വന്നു കഴിഞ്ഞാലും അവരുടെ മേലൊക്കെ കയറി ഫോട്ടോ എടുക്കാൻ നല്ല അസലായിട്ട് പോസ്റ്റ് ചെയ്ത് തരുന്ന ആളാണ് കേട്ടോ ഈ വരുന്നത്. ഈ ഒരു മക്കാവോ കാക്ക സ്വന്തം പെറ്റായിട്ട് വളർത്തുന്നതാണ്. ഇവരതിന് വിളിക്കുന്ന പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാക്ക ഫുഡ് കാണിച്ചു കൊടുത്തപ്പോൾ താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇവനാണ് ചില്ലറക്കാരനൊന്നുമല്ല, ഫോട്ടോഷൂട്ടിനൊക്കെ പോകുന്ന ഒരു അടിപൊളി മോഡലും കൂടിയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ മുഹമ്മദ് അലിക്ക. എന്ത് ഫുഡാ കൊടുക്കല്? ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ മൂത്തമ്മയും എൻ്റെ സിസ്റ്റർമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഫോട്ടോ എടുക്കണം കൂടെ എത്തിയിട്ടൊക്കെ, പക്ഷെ മേലിൽ കയറുന്നതൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇതെൻ്റെ അനിയത്തിയാണ്. ഇവർക്ക് തത്തമ്മേനെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത്. പിന്നെ ഇവിടെ 2 കുട്ടികളെ കണ്ടു. അത് ലോറി എന്ന് പറയുന്നൊരു ഇനത്തിൽപ്പെട്ടതാണെന്നാണ് ഇവർ പറഞ്ഞത്. 2 കുട്ടികളാണ്. ഇത് ഇക്കാൻ്റെ മോനാണ് കേട്ടോ അതിനെ പിടിച്ചേക്കണത്. അപ്പോൾ ഇതിന് അമ്മൊരു തത്തേനെ എടുത്തിട്ട് അതിനെ ഉറക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഇവരെ ആര് വന്നു കഴിഞ്ഞാലും അവരുടെ മേലൊക്കെ കയറി ഇരുന്ന് ഇവൻ ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കും. പിന്നെ ഇവിടെയൊക്കെ വളർത്തുന്ന ഒരാളാണ് അതാ ഈ അണ്ണാന്. ഇവിടെ കുട്ടികളൊക്കെ നേരും കൈ പിടിച്ച് കൊണ്ടിടുന്നതുകൊണ്ടാണ്. ഇതപ്പോൾ ഇതിന് എൻ്റെ കൈമ കൂടെ മൂത്രം ഒഴിച്ചു. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇവിടുത്തെ കൂട്ടിലെ കിളികളെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ആഫ്രിക്കൻ ലോബേർഡ് അല്ലേ? കൊക്കോട്ടയിൽ അല്ലേ? ഇത് ഒന്ന് മാത്രമേ ഉള്ളൂ? അതല്ല, ജോഡി കൂട്ടിൽ മുട്ടിട്ടുണ്ട്. ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നേ? ഇതിന് 3000 മുതൽ 3500, പിന്നെ വില കൂടിയതൊക്കെ ഉണ്ട്, ലക്ഷങ്ങൾ വരെ ഉണ്ട്. ആമസോൺ യെല്ലോ ക്രോൺ ആമസോൺ. ഇതിനെത്ര റേറ്റ് വരല്? ഇതിന് 1.25 ലക്ഷം രൂപ പെയറിന്. ഇവരിവിടെ ബ്രീഡ് ചെയ്യിപ്പിക്കലുണ്ടോ? ബ്രീഡ് ആയിട്ടില്ല, ബ്രീഡ് ചെയ്യിക്കാൻ പറ്റിയ സിറ്റുവേഷനിലുള്ള ഇപ്പോൾ. ബ്ലൂ ഫ്രാൻഡഡ് ആമസോൺ. ഇതിന്റെ ഒക്കെ കളർ ടോൺ വെച്ചിട്ടാണോ പേര്? ഇതിനാ തലയില് ചെറിയൊരു വലിപ്പത്തിന്റെ വ്യത്യാസം വരും. അതിൽ ഒന്ന് ഓറഞ്ച് വിങ് ആണ്. ഇത് ഓറഞ്ച് വിങ്, അത് പിന്നെ ഇങ്ങേപ്പുറത്തിരിക്കുന്നത് പിന്നെ ബ്ലൂ ഫ്രാൻഡഡ്. അപ്പൊ 2 വെറൈറ്റി ഒപ്പം ഇട്ട അല്ല, അത് മെയിൽ ഫീമെയിൽ പ്രശ്നമൊന്നുമില്ല, പിന്നെ ഇടാൻ സാധ്യതയൊക്കെ ഉണ്ട്. ജാവ, ഈ ചെറിയ കിളികൾ, ഗ്രേ ജാവ. പിന്നെ ജാവയിൽ കുറെ വെറൈറ്റികളൊക്കെ. ജാവക്കൊക്കെ എത്ര റേറ്റ് വരുന്നേ?
ഇതൊക്കെ 2000 ചോട 1000-2000 ചോടൊക്കെ വരും. ഒരെണ്ണത്തിനാ അത് പെയറിനാ? പെയറിന്. പിന്നെ അത് സൺചീക്ക് കോനൂർ. തലയിൽ തൂവലുള്ളാണോ? അല്ലല്ല, ആ 3 നിൽക്കണില്ല. മേലെയുള്ള അല്ലേ? അതെ. അതൊക്കെ പിന്നെ ജോഡിക്ക് 50,000-60,000 രൂപ റേറ്റ് വരും. പിന്നെ ഈ ഓറഞ്ച് കളറായിട്ട് ഈ തൂവലുള്ളതും അല്ലേ? ഇതിപ്പോ നേരത്തെ കണ്ടതിന്റെ തന്നെ. ഇവർക്ക് എന്താ ഫുഡൊക്കെ കൊടുക്കല്? അവർക്ക് സീഡ് മിക്സ്, പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ പയർ മുളപ്പിച്ചത്. മക്കാവോയുടെ ഒരു വെറൈറ്റി ആണ്, സ്മോൾ മക്കാവാണ്. ഇവരൊക്കെ എവിടെ നിങ്ങളെ കൊണ്ടുവരല്ലേ? ഇതൊക്കെ ഇവിടെ നാട്ടില് ബ്രീഡാണുണ്ട്, പിന്നെ കുറച്ചൊക്കെ ബാംഗ്ലൂർ, മദ്രാസ്. ഇവരൊക്കെ ഏതാ? അത് നാഞ്ചിയാക്കോനോ. ഇത് സെനഗൽ പാരറ്റ്. ഇതെന്റെ പെണ്ണാണോ? അതെ ജോഡി. ഇതൊക്കെ പിന്നെ ഇവര് പുറത്തേക്ക് അങ്ങനെ വിടരില്ല? ഇവരൊക്കെ വിടുന്നതാണ്, ആഫ്രിക്കൻ വിടാൻ പറ്റില്ല. ഒരു നിൽക്കൂല. അപ്പൊ താഴെ ഒരെണ്ണം കണ്ടില്ലേനാ? അത് വേറല്ല, അത് ഇതും താഴെ കണ്ടത് എന്താ വ്യത്യാസം? വ്യത്യാസമല്ല, ഇത് പിന്നെ കാട്ടിൽ പിടിക്കുന്നതാണ്, ഇണക്കുണ്ടാവില്ല. ഇവരെയൊക്കെ കാണുന്നതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി. ഇക്കാൻ്റെ ഒരു തത്ത അധികം ഇണക്കമില്ലാത്ത ഒരാൾ പാറിപ്പോയി. അപ്പോൾ അതിന് GPS ഇട്ടിട്ടില്ല. ഇവിടെ പുറത്ത് വിടുന്ന അധികം ഇണക്കാവില്ലാത്ത കിളികൾക്കൊക്കെ GPS ഇട്ട് കൊടുത്തതിന് ശേഷമാണ് പുറത്ത് വിടാറ്. അപ്പോൾ അതിനെ പിടിച്ചിട്ട് ഇപ്പോൾ കാക്കാൻ്റെ കാലുമേ GPS ഇടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്നാലും ഞാനൊരു മക്കാവോനെ ഇതിനെ മേലെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇതിൻ്റെ കാലുമ കൊടുക്കുന്ന GPS സിസ്റ്റം. അപ്പോൾ എവിടെയെങ്കിലും പാറി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് എവിടേക്കാണ് പോയതെന്നൊക്കെ അറിയാനും അതിനവിടെ കൊണ്ടുപോയിട്ട് തിരിച്ചെടുക്കാനൊക്കെ നമുക്ക് പറ്റും. ഇവരെത്ര വർഷമായി കൊടുത്തിട്ട്? ഈ തത്ത 2.5 വർഷമായി. ഇവരെ വിളിക്കാനൊക്കെ പേരിട്ടിക്കണ? ലക്കി. അപ്പം ഞങ്ങൾ എന്തായാലും ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് തിരിച്ചു പോരാന്ന് വിചാരിച്ചു. അപ്പോഴാണ് അവിടെ പെറ്റിനെ വാങ്ങാൻ വന്നിട്ട് മിടുക്കി കുട്ടീനെ കണ്ടത്. അവർക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളെക്കാളും ധൈര്യം ഉണ്ടെന്ന് തോന്നിട്ടോ. അനിയത്തിക്കൊരു കോക്ടെയിലിൻ്റെ കുഞ്ഞിനെ കുറച്ച് കഴിഞ്ഞിട്ട് മുട്ടയിട്ട് കിടക്കുന്ന ആൾ വിരിഞ്ഞിട്ട് അതിനെ മേടിക്കാൻ വരാമെന്ന് വിചാരിച്ചിട്ട് കാക്കാനോട് പറഞ്ഞു വെച്ചിട്ട് ഞങ്ങൾ എന്തായാലും അവിടെ തിരിച്ചു പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് കാക്കാൻ്റെ വീട്ടിൽ പോയപ്പോൾ ഉണ്ടായ വിശേഷങ്ങൾ. ശരിക്കും അതിൻ്റെ സൗണ്ട് പെട്ടെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ആരായാലും ഞെട്ടിടും, നമുക്കങ്ങനെ ശീലമില്ലാത്തതല്ലേ. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.